സുവോളജി സെറ്റ് എക്സാമിന് ചോദിച്ച പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ സെക്കൻഡ് പാർട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും ബയോസ്ട്രിപ്സ് മീഡിയ ചാനലിലേക്ക് സ്വാഗതം. അസേഷൻ: ആൻ എവല്യൂഷണറി ട്രെൻഡ് ടുവാർഡ്സ് ദി കോൺസെൻട്രേഷൻ ഓഫ് സെൻസറി സ്ട്രക്ചേഴ്സ് ഓൺ ദി ആൻറ്റീരിയർ എൻഡീസ് സെഫാലൈസേഷൻ വിച്ച് ഈസ് അസോസിയേറ്റഡ് വിത്ത് ബൈലാറ്ററൽ സിമെട്രി. റീസൺ: The anterior end of a moving animal is usually the first to encounter food, external threats and other stimuli. Choices nokkam. Both A and R are true, but R is not the correct explanation of A. Both A and R are true and R is the correct explanation of A. C, A is true and R is false. D, A is false and R is true. നമുക്കറിയാം അനിമൽ കിങ്ഡത്തിലെ ഫ്ലാറ്റ് വേംസ് അല്ലെങ്കിൽ പ്ലാറ്റി ഹെൽമിന്തസ് എന്ന ഫൈലം മുതലാണ് സെഫാലൈസേഷൻ എന്ന പ്രോസസ്സ് ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് അസേഷൻ കറക്റ്റാണ്. റീസൺ നോക്കാം. The anterior end of a moving animal is usually the first to encounter food, external threats and other stimuli. ഇതും കറക്റ്റാണ്. അസേഷനും റീസണും കറക്റ്റാണ്. അതുപോലെ തന്നെ ഈ റീസൺ ഈ അസേഷൻ്റെ ഒരു കറക്റ്റ് എക്സ്പ്ലനേഷനുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് ബി ആണ്. ബോത്ത് എ ആൻഡ് ആർ ട്രൂ and R is the correct explanation of A. Next question: which of the following statements about germ layers given below are true? First one: the coelomic epithelium that lines the inner aspect of the body wall is named parietal peritoneum. Second one: the coelomic epithelium which lines the outer aspect of the gut is called visceral peritoneum. Third one: in eucoelomata, the body cavity between the digestive tract and body wall is completely lined with mesodermally derived coelomic epithelium. Fourth one: a body cavity between the body wall and digestive tract which is not lined both externally and internally by coelomic epithelia is called a coelom. ആദ്യം നമുക്ക് ഈ പറൈറ്റൽ പെരിട്ടോണിയം അതുപോലെ വിസറൽ പെരിട്ടോണിയം ഒക്കെ എവിടെയാണ് കാണപ്പെടുന്നത് നോക്കാം. പെരിട്ടോണിയം ഈസ് ദി സീറസ് മെംബ്രെയിൻ ഫോമിംഗ് ദി ലൈനിങ് ഓഫ് ദി അബ്ഡോമിനൽ ക്യാവിറ്റി ഓർ സീലോം ഇൻ ആംനിയോഡ്സ് ആൻഡ് സം ഇൻവെർട്ടിബ്രേറ്റ്സ്. ഈ പെരിട്ടോണിയം ഒരു കണ്ടിന്യൂസ് ഷീറ്റാണ്. ഫോമിംഗ് ടു ലെയേഴ്സ് ആൻഡ് എ പൊട്ടൻഷ്യൽ സ്പേസ് ബിറ്റ്വീൻ ദം. ഈ സ്പേസിനെയാണ് പെരിട്ടോണിയൽ ക്യാവിറ്റി എന്ന് പറയുന്നത്. ഈ പെരിട്ടോണിയത്തിൻ്റെ ഔട്ടർ ലെയറിനെയാണ് പറൈറ്റൽ പെരിട്ടോണിയം എന്ന് പറയുന്നത്. ഈസ് അറ്റാച്ച്ഡ് ടു ദി അബ്ഡോമിനൽ വോൾ ആൻഡ് പെൽവിക് വോൾ. അതേസമയം ഇന്നർ ലെയറിനെയാണ് വിസറൽ പെരിട്ടോണിയം എന്ന് വിളിക്കുന്നത്. ഈസ് റാപ്ഡ് അറൗണ്ട് ദി വിസറൽ ഓർഗൻസ് ഇൻസൈഡ് ദി ഇൻട്രാ പെരിട്ടോണിയൽ സ്പേസ്. ഇനി നമുക്ക് ഓരോ സ്റ്റേറ്റ്മെൻറ്റായി ഒന്ന് എടുത്തു നോക്കാം. ദി സീലോമിക് എപ്പിത്തീലിയം ദാറ്റ് ലൈൻസ് ദി ഇന്നർ ആസ്പെക്ട് ഓഫ് ദി ബോഡി വോൾ ഈസ് നെയിംഡ് പറൈറ്റൽ പെരിട്ടോണിയം. ഇത് കറക്റ്റാണല്ലോ. അപ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണ്. സെക്കൻഡ് വൺ: ദി സീലോമിക് എപ്പിത്തീലിയം വിച്ച് ലൈൻസ് ദി ഔട്ടർ ആസ്പെക്ട് ഓഫ് ദി ഗട്ട് ഈസ് കോൾഡ് വിസറൽ പെരിട്ടോണിയം. ഈ സ്റ്റേറ്റ്മെൻറ്റും കറക്റ്റാണ്. ഇനി മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കാം. ഇൻ യൂസീലോമേറ്റ ദി ബോഡി ക്യാവിറ്റി ബിറ്റ്വീൻ ദി ഡൈജസ്റ്റീവ് ട്രാക്ട് ആൻഡ് ബോഡി വോൾ ഈസ് കംപ്ലീറ്റ്ലി ലൈൻഡ് വിത്ത് മീസോഡേർമലി ഡിറൈവ്ഡ് സീലോമിക് എപ്പിത്തീലിയം. കാരണം നമുക്കറിയാം ട്രൂ സീലോം കാണപ്പെടുന്ന ജീവികളുടെ ബോഡി ക്യാവിറ്റി മീസോഡേർമലി ഡിറൈവ്ഡ് സീലോമിക് എപ്പിത്തീലിയം കൊണ്ട് ലൈൻ ചെയ്താണ് കാണപ്പെടുന്നത്. അപ്പോൾ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റും കറക്റ്റാണ്. ഇനി നാലാമത്തെ നോക്കാം.
The body cavity between body wall and digestive tract, which is not lined both externally and internally by coelomic epithelia, is called a coelom. ഈ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. കാരണം ട്രൂ സീലോം ആണെങ്കിൽ സീലോമിക് എപ്പിത്തീലിയം കൊണ്ട് ലൈൻ ചെയ്താണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണ്, നാലാമത്തെ തെറ്റാണ്. അപ്പോൾ ആൻസർ വരുന്നത് ബി. നെക്സ്റ്റ് വൺ, ഔട്ട് ഓഫ് ദി ഫോളോയിങ് ഫൈല ദി സ്കെലിട്ടൺ ഓഫ് വിച്ച് വൺ കൺസിസ്റ്റ് ഓഫ് സ്പിക്യൂൾസ് കമ്പോസ്ഡ് ഓഫ് കാൽക്കേരിയസ് ഓർ സിലീഷ്യസ് മെറ്റീരിയൽസ്? മീസോസോവ, പോറിഫറ, നിഡേരിയ, ടിനോഫോറ. ഫൈലം പോറിഫറയിൽ വരുന്ന സ്പോഞ്ചസിൻ്റെ ബോഡി സപ്പോർട്ട് ചെയ്തിരിക്കുന്ന സ്കെലിട്ടൺ ഫോം ചെയ്തിരിക്കുന്നത് കാൽക്കേരിയസ് സ്പിക്യൂൾസ് കൊണ്ടോ സിലീഷ്യസ് സ്പിക്യൂൾസ് കൊണ്ടോ അല്ലെങ്കിൽ സ്പോഞ്ചിൻ ഫൈബേഴ്സ് കൊണ്ടോ ആയിരിക്കും. അപ്പോൾ ക്വസ്റ്റിൻ്റെ ആൻസർ ബി ആണ്, പോറിഫറ. നെക്സ്റ്റ് വൺ, റോട്ടിഫേഴ്സ് പോസസ് എ പ്രോമിനൻ്റ് മസ്കുലാർ മോഡിഫിക്കേഷൻ ഓഫ് ദി ഫാരിങ്സ് കോൾഡ് മസ്റ്റാക്സ്, ലോറിക്ക, ട്രോഫി, സിമെൻറ്റ് ക്ലാറ്റ്. റോട്ടിഫേഴ്സിൽ കാണപ്പെടുന്ന മോഡിഫൈഡ് ഫാരിങ്സിനെയാണ് മസ്റ്റാക്സ് എന്ന് വിളിക്കുന്നത്. ഇതിനകത്ത് കാണപ്പെടുന്ന ഹാർഡ് കൈറ്റിനസ് ജോസിനെയാണ് ട്രോഫി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവയുടെ അറ്റാച്ച്മെൻറ്റ് ഓർഗനാണ് ഫൂട്ട്. ഇവയുടെ ടോസിൽ കാണപ്പെടുന്ന സിമെൻ ഗ്ലാൻസ് അല്ലെങ്കിൽ പെഡൽ ഗ്ലാൻസ് ഒരു അഡ്ഹസീവ് മെറ്റീരിയൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഈ അഡ്ഹസീവ് മെറ്റീരിയലാണ് ഇവയെ അറ്റാച്ച് ചെയ്യാൻ സഹായിക്കുന്നത്. അതുപോലെ തന്നെ ഇവയുടെ ക്യൂട്ടിക്കിളിൻ്റെ ചില ഭാഗം തിക്കൻ ചെയ്ത് റിജിഡായി കാണപ്പെടുന്നുണ്ട്. ഈ ഭാഗങ്ങളെയാണ് ലോറിക്ക എന്ന് പറയുന്നത്. ഇത് നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്താണെന്ന് നോക്കാം. മോഡിഫിക്കേഷൻ ഓഫ് ദി ഫാരിങ്സ് കോൾഡ് എ മസ്റ്റാക്സ്. നെക്സ്റ്റ് വൺ, ഇൻ വിച്ച് കോണ്ടിനെൻ്റ് ദി ജയൻ്റ് എർത്ത് വേംസ് ആർ സീൻ? ന്യൂസിലാൻഡ്, അന്റാർട്ടിക്ക, ഓസ്ട്രേലിയ, ആഫ്രിക്ക. ലാർജസ്റ്റ് എർത്ത് വേമാണ് മെഗാസ്കോളോയിഡസ് ഓസ്ട്രാലിസ്. ഇവ കാണപ്പെടുന്നത് ഓസ്ട്രേലിയൻ കോണ്ടിനെൻറ്റിലാണ്. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ്റെ ആൻസർ സി, ഓസ്ട്രേലിയ. നെക്സ്റ്റ് വൺ, ക്യാരക്ടറിസ്റ്റിക്സ് ലാർവ ഓഫ് ദി ഫൈലം മൊളസ്ക. ആക്ടിനോട്രോക്ക, വെലിഗർ, ട്രോക്കോഫോർ, സോയ. ഫൈലം മൊളസ്കയുടെ ക്യാരക്ടറിസ്റ്റിക്സ് ലാർവയാണ് വെലിഗർ ലാർവ. നെക്സ്റ്റ് വൺ, ദി ആനിമൽ കിങ്ഡം വാസ് ഡിവൈഡഡ് ഇൻ ടു മെറ്റോസോവൻസ് ആൻഡ് പ്രോട്ടോസോവൻസ് ബൈ കാർലിനയസ്, ജീൻ ബാപ്റ്റിസ്റ്റ് ലാമാർക്ക്, ഏണസ്റ്റ് ഹെക്കൽ, ചാൾസ് ഡാർവിൻ. ഏണസ്റ്റ് ഹെക്കലാണ് ആനിമൽ കിങ്ഡത്തെ മെറ്റാസോവൻസ് എന്നും പ്രോട്ടോസോവൻസ് എന്നും ഡിവൈഡ് ചെയ്തത്. നെക്സ്റ്റ് വൺ, ഫൈലം ഇൻ വിച്ച് ബോഡി ഈസ് ഡിവോയിഡ് ഓഫ് ലോക്കോമോട്ടറി സീലിയ ആൻഡ് ഫ്ലജെല്ല. അനലിഡ, മൊളസ്ക, എക്കൈനോഡെർമേറ്റ, ആർത്രോപോഡ. ആർത്രോപോഡ്സിലാണ് ലോക്കോമോട്ടറി ഓർഗൻസ് ആയിട്ടുള്ള സീലിയയും ഫ്ലജെല്ലയൊന്നും കാണപ്പെടാത്തത്. നെക്സ്റ്റ് വൺ, മാച്ച് ദി ഫോളോയിങ്: പൈറില്ല പെർപ്യൂസില, നീലപർവ്വത ലൂഗൻസ്, നെഫന്തിസ് സെറിനോപ്പ, ആസ്പിഡിയോറ്റസ് ഡിസ്ട്രക്ടർ. ലിസ്റ്റ് ടു, റബ്ബർ പ്ലാന്റ്, കോക്കനട്ട് പാം, പാടി, ഷുഗർ കെയിൻ. പൈറില്ല പെർപ്യൂസില്ല കോമൺലി നോൺ ആസ് ദി ഷുഗർ കെയിൻ പ്ലാൻ ഹോപ്പർ. ഷുഗർ കെയിൻ്റെ ഒരു മേജർ പെസ്റ്റാണ് ഈ ഷുഗർ കെയിൻ പ്ലാൻ ഹോപ്പർ. റൈസ് പ്ലാന്റ്സ് ഫീഡ് ചെയ്യുന്ന ഒരു പ്ലാൻ ഹോപ്പറാണ് നീലപർവ്വത ലൂഗൻസ്. അതുപോലെ നെഫന്തിസ് സെറിനോപ്പ അഫക്റ്റ് ചെയ്യുന്നത് കോക്കനട്ട് പാമിനെയാണ്. ഈ ആസ്പിഡിയോറ്റസ് ഡിസ്ട്രക്ടർ ഏകദേശം 60 ഡിഫറെൻ്റ് ഫാമിലീസ് ഓഫ് പ്ലാന്റ്സിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു പെസ്റ്റാണ്. ഇനി നമുക്ക് ആൻസർ നോക്കാം. ഫസ്റ്റ് വൺ, ഷുഗർ കെയിൻ. സെക്കൻഡ് വൺ, പാഡി. തേർഡ് വൺ, കോക്കനട്ട് പാം. ഫോർത്ത് വൺ, റബ്ബർ പ്ലാന്റ്. നമ്മുടെ ക്വസ്റ്റ്യൻ്റെ ആൻസറായിട്ട് വരുന്നത് ബി ആണ്.
പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ നെക്സ്റ്റ് പാർട്ടുമായി. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.